ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ടാലന്റഡ് ഹോം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഓണത്തെ കുറിച്ച് പറയാനാണ്. ഓണം മലയാളിയുടെ മനസ്സിൽ സ്നേഹത്തിന്റെ പച്ചപ്പും സാഹോദര്യത്തിന്റെ നറുമണവും നിറയ്ക്കുന്ന തിരുവോണ നാൾ വന്നെത്തി. ഓണം ഇന്ന് കേരളീയരുടെ ദേശീയ ഉത്സവമല്ല, ആഗോള ഉത്സവമാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തും മലയാളി എവിടെ ഉണ്ടോ അവിടെ ഓണമുണ്ട്. കേരളം ഭരിച്ചിരുന്ന പ്രജാക്ഷേമ തൽപരനായിരുന്ന മഹാബലി എന്ന ചക്രവർത്തി ആണ്ടിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ എത്തുന്ന ദിവസമാണ് പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം എന്നാണ് ഐതിഹ്യം. അത്തം നാളിൽ തുടങ്ങി പത്താം ദിവസം തിരുവോണമായി. ഈ പത്ത് ദിവസവും വീട്ടുമുറ്റത്ത് പൂക്കളം തീർക്കുന്ന പതിവുണ്ട്. ഓണസദ്യയും ഓണക്കോടിയുമാണ് ഓണാഘോഷത്തിന്റെ മറ്റൊരു പ്രധാന ഇനം. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് വിഭവ സമൃദ്ധമായ ഓണസദ്യ ഉണ്ണുന്നു. ഓണം എന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ മറുനാട്ടിൽ ഓണം ആഘോഷിക്കേണ്ടി വരുമ്പോഴും മലയാളിത്വത്തോടെ ആഘോഷിക്കാൻ ഓരോ മലയാളിയും ബദ്ധശ്രദ്ധ കാണിക്കുന്നു. ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെ നിറഞ്ഞൊഴുകുന്ന ഓണാശംസകൾ തിരക്കിന്റെ ഈ ആധുനിക കാലത്ത് മനുഷ്യസ്നേഹം ഊട്ടിയുറപ്പിക്കാൻ പര്യാപ്തമാകും എന്ന് പ്രത്യാശിക്കാം. എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും ഓണാശംസകൾ.